എസൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പ് ലൈൻ. നമുക്ക് നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പ് ലൈനെ പറ്റി ചിലപ്പോൾ ഒരു പക്ഷേ ആളിൽ കേട്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇന്ന് പലരും നമ്മുടെ ഭാരതത്തിനെ വിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചില ക്യാമ്പയിനും മറ്റുമൊക്കെ നടന്നിരുന്ന ഒരു പക്ഷേ അത് ആ അതിൻ്റെ ഒരു സീസൺ കഴിഞ്ഞു. പക്ഷേ നമുക്കത് സീരിയസ് ആയിട്ട് എന്താണ് ഈ നാഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് പൈപ്പ് ലൈൻ ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പ് ലൈൻ എന്നുള്ളതിനെ പറ്റി ഒന്ന് നമുക്കൊരു ഒരു ഒന്ന് എത്തി നോക്കാം. അപ്പോൾ ഈ 600,000 കോടി രൂപയാണ് ഇന്ന് കേന്ദ്ര സർക്കാർ ഈ മോണിറ്റൈസേഷനിലൂടെ ഒരു ഇൻഫ്രാസ്ട്രക്ചർ അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കാനായിട്ട് ഒരു വക വിഭവ സമാഹരണം നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുകയുണ്ടായി. ഇപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി വളരെ വിശദമായി അതിനെപ്പറ്റി പത്രസമ്മേളനം നടത്തുകയും അതിനുശേഷം പലരും അതിൻ്റെ ക്രിറ്റിസിസം ഒക്കെ ഉണ്ടാകുകയും ചെയ്തിരുന്നു. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു പദ്ധതി നടത്തിയിരിക്കുന്നത്, നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെപ്പറ്റിയൊക്കെ ഒരു എത്തിനോട്ടമാണ് ഇന്ന് ഈ സൈഡിൽ നമ്മുടെ ഈ അധ്യായത്തിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പ് ലൈൻ 600,000 കോടി രൂപ 6 ട്രില്യൺ രൂപ ഏതാണ്ട് 2021 മുതൽ 2025 വരെയുള്ള കാലഘട്ടത്തിൽ സമാഹരിക്കുകയും അത് നിക്ഷേപം നടത്തുകയും ചെയ്യുമെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് എന്നുള്ളതിനെപ്പറ്റി മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഡെഫിനറ്റായിട്ടും നീതി ആയോഗിൻ്റെ വെബ്സൈറ്റിലേക്ക് പോയി അതിനകത്ത് ഏതാണ്ട് 2 വോളിയം ഏതാണ്ട് 200-ഓളം പേജിൽ അവർ വളരെ ഡീറ്റെയിൽഡായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ഡോക്യുമെൻ്റ് നമ്മൾ ചെക്ക് ചെയ്യണം എന്നുള്ളതാണ് ആദ്യമായിട്ട് ഞാൻ പറയാനുള്ളത്. വളരെ കാരണം നമ്മൾ എല്ലാവരെയും ബാധിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്, പ്രോജക്റ്റാണിത്. അതിനെപ്പറ്റി എന്തിനാണിത് ചെയ്യുന്നതെന്നതിനെപ്പറ്റി ആ ഡോക്യുമെൻറ്റിനകത്ത് വളരെ വിശദമായി പറയുന്നുണ്ട്. അതൊന്ന് പെട്ടെന്ന് ഓടിച്ചു നോക്കുകയാണെങ്കിൽ ദ വിഷൻ മിഷൻ ആൻഡ് സ്ട്രാറ്റജിക് ഗോൾസ് വുഡ് ബി ടുവേർഡ്സ് ഇംപ്രൂവിങ് ദ ഈസ് ഓഫ് ലിവിങ് ഓർ ഫിസിക്കൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഫോർ ഈച്ച് ഇൻഡിവിജ്വൽ ഇൻ ദ കൺട്രി. അപ്പം വളരെ ക്ലിയറാണ്, വളരെ ഷോർട്ടാണ്, വളരെ സ്ട്രെയിറ്റ് ഫോർവേഡാണ്. നമ്മുടെ ഈസ് ഓഫ് ലിവിങ്, അതായത് നമ്മളുടെ ജീവിതം വളരെ ഈസി ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ഉതകുന്ന തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് നടത്തുക, അത് തന്നെയാണ് ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചർ. അടിസ്ഥാന സൗകര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈസ് ഓഫ് ലിവിങ് ഉണ്ടാകുകയുള്ളൂ എന്നുള്ള ഒരു കാര്യം നമുക്കറിയാം. റോഡാണെങ്കിലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ COVID-19 പാൻഡമിക് വന്നതിന് ശേഷം ഈവൻ ഡിജിറ്റൽ ആക്സസ് പോലും നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ. അപ്പം അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് ഇന്ന് റോഡ് മുതൽ റെയിൽവേ അത് മുതൽ ഒരു ഡിജിറ്റൽ പ്രസൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഒരു ഓറിയൻറ്റേഷൻ ഷിഫ്റ്റ് ചെയ്യുന്നു. അപ്പം അതിന് വേണ്ടി തന്നെയാണ് ഈ പറയുന്ന ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ ഈ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ ബിസിനസ്സിനെ ഭയങ്കരമായി ഇമ്പാക്റ്റ് ചെയ്ത, നമ്മുടെ ടാക്സ് റവന്യൂസിനെ മറ്റുമൊക്കെ വളരെ അധികം ബാധിച്ച, നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ വളരെ ഇമ്പാക്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ ഈ ധനസമാഹരണം നടത്തുന്നത് എങ്ങനെ എന്നുള്ളതിനെ പറ്റി വളരെ ഗഹനമായി ആലോചിച്ച് വളരെ ബൃഹത്തായ പദ്ധതികൾ തീരുമാനിച്ചിരിക്കുകയാണ് ഈ നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പ് ലൈൻ എന്ന് പറയുന്ന പ്രോജക്റ്റുമായിട്ട്. അതിനർത്ഥം ഈ പറയുന്ന ഏതൊക്കെ ഏരിയസാണ് എന്ന് അവർ വളരെ വ്യക്തമായി പറയുന്നുണ്ട് ഈ ഡോക്യുമെൻറ്റിൽ. അതിനകത്ത് അഫോർഡബിൾ ആൻഡ് ക്ലീൻ എനർജി ഒരു ഇതാണ്, അതായത് നമുക്ക് ഇലക്ട്രിസിറ്റി പവർ കിട്ടുന്നതിനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ക്രിയേറ്റ് ചെയ്യുക. അതുപോലെ ട്രാൻസ്പോർട്ടേഷൻ ലോജിസ്റ്റിക്സ്, നമുക്കറിയാം ഇന്ന് പല സ്ഥലങ്ങളിൽ നിന്നും സാധനങ്ങൾ നമ്മുടെ അടുത്തേക്ക് എത്തണമെങ്കിലും അല്ലെങ്കിൽ നമുക്ക് യാത്ര ചെയ്യണമെങ്കിലും ഒക്കെ വേണ്ടത് ലോജിസ്റ്റിക്സാണ്. ലാൻഡ് മാർഗം മാത്രമല്ല ഇന്ന് ലോജിസ്റ്റിക്സിൻ്റെ അല്ലെങ്കിൽ ഈ ഗുഡ്സിൻ്റെ മൂവ്മെൻറ്റ്. എസ്പെഷ്യലി ഇന്ന് ഫാമേഴ്സിൻ്റെ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ക്രോപ്പ് വേറൊരു സ്ഥലത്തേക്ക് എത്തിക്കണമെങ്കിൽ
വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ലോജിസ്റ്റിക്സ് ഉണ്ട്. ഇന്ന് ഹൗസിംഗ് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇൻ്റർനെറ്റ് ഡിജിറ്റൽ ആക്സസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ എഡ്യൂക്കേഷൻ, ക്വാളിറ്റി എഡ്യൂക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ നമുക്ക് ഫാമിംഗ് ഇൻകം ഡബിൾ ചെയ്യുക എന്നുള്ളതുണ്ട്. അതുപോലെ ഹെൽത്ത് ആൻഡ് വെൽബീയിങ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറിയിരിക്കുന്നു. അതുപോലെ സസ്റ്റൈനബിൾ ആൻഡ് സ്മാർട്ട് സിറ്റീസ്, ഇങ്ങനെയുള്ള ഏരിയസിലായിരിക്കും ഈ പറയുന്ന ധനസമാഹരണം നടത്തിയിട്ടുള്ള ശേഷമുള്ള ഫോക്കസ് എന്ന് പറയുന്നത് വ്യക്തമായിട്ട് ഈ ഡോക്യുമെൻറ്റ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ എവിടെ നിന്നാണ് ഈ പണം വരുന്നത്? ഈ 600,000 കോടി രൂപ എവിടെ നിന്നാണ് വരുന്നത്? അതിനും വളരെ കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് നമുക്കറിയാം നമ്മുടെ റോഡുകളും മറ്റുമൊക്കെ ഇന്ന് ഈ ഇന്ന് തിരുവനന്തപുരം തന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഒരു കൺസെഷൻ കോൺട്രാക്ട് കൊടുത്തിട്ടാണ് ഇന്ന് നമ്മുടെ സിറ്റിയിലുള്ള റോഡുകൾ മുഴുവൻ സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യപ്പെടുന്നത്. നമുക്കറിയാം പുഞ്ച് ലോയിഡ് ILFS ഒരു ഗവൺമെൻറ്റുമായി ചേർന്ന് ഏതാണ്ട് 42 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള സിറ്റി റോഡ് ഡെവലപ്മെൻറ്റ് നടത്തുകയുണ്ടായി. ആ നടത്തുന്ന സാഹചര്യത്തിൽ അതിന് കുറേ ഹിച്ചസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ എന്നാൽ പോലും അത് നടത്തിയെടുക്കുന്നതിനകത്ത് ഒരു പരിധിവരെയെങ്കിലും നമ്മൾ വിജയിച്ചു. അപ്പോൾ ഈ പറയുന്ന ഒരു പ്രൈവറ്റ് സെക്ടറുമായി ചേർന്ന് നടത്തുന്ന ഒരു ബിസിനസ് രീതി, ഈ പറയുന്ന അസറ്റ് മാനേജ്മെൻറ്റ്, ഇതൊന്നും നമുക്ക് തീരെ ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള കാര്യങ്ങളല്ല. കേരളത്തിൽ പോലും ഇത് നടത്തിയിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നടത്തിയിട്ടുള്ള പല പല ഇതുപോലുള്ള പ്രോജക്ട്സും നോക്കുമ്പോൾ നമുക്കറിയാം ഇവിടുത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, ഈ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് എന്താ, ഒരു ലാൻഡ് കൊടുത്തു, അതിൽ നിന്ന് മോണിറ്റൈസ് ചെയ്യാനായിട്ട് അവരെ കൺസ്ട്രക്ട് ചെയ്യാൻ സമ്മതിച്ചു. അത് അതിൽ നിന്നും പല പല രീതിയിലുള്ള, കാരണം അത് പേഴ്സണലായിട്ട് ഇൻവോൾവ് ചെയ്ത ഒരാൾ എന്നുള്ള നിലയിൽ അതിൻ്റെ കോൺസെപ്റ്റ് ഡിസൈൻ രൂപീകരണത്തിൽ വളരെ ശക്തമായ പങ്ക് വഹിച്ച ഒരാൾ എന്നുള്ള നിലയിൽ എനിക്കറിയാം അതിനകത്ത് വളരെയധികം മോണിറ്റൈസ് ചെയ്യാനുള്ള അവന്യൂസ് ക്രിയേറ്റ് ചെയ്തിരുന്നു. എന്നാൽ ആ മോണിറ്റൈസ് ചെയ്യാനുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു അവന്യൂസ് നമ്മൾ ഇന്ന് ചെയ്തില്ല. അതുകൊണ്ട് ഇന്ന് വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ് എന്നൊക്കെ ഇന്ന് പത്ര റിപ്പോർട്ടുകളുണ്ട്. അപ്പം സ്റ്റേഡിയംസ് അതുപോലെ തന്നെ നമുക്കറിയാം ഇന്ന് KSRTCയുടെ 3-4 ബസ് സ്റ്റാൻഡുകൾ ഇന്ന് നമ്മൾ പ്രൈവറ്റ് മോണിറ്റൈസേഷനിലായിട്ട് ഒരു ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ തലസ്ഥാനത്തെ തമ്പാനൂർ ബസ് സ്റ്റാൻഡ്, അൺഫോർച്ചുനേറ്റ്ലി ഈ പറയുന്ന മോഡൽസ് ഒന്നും സക്സസ്ഫുള്ളായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിച്ചില്ല. എന്നാൽ നമുക്ക് ആലോചിച്ച് നോക്കണം, നമുക്കൊരു നല്ല ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തൊരു ബിൽഡിംഗ് ആയിരുന്നു ഇന്ന് തമ്പാനൂരുണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ കോഴിക്കോട് ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ തിരുവല്ലയിലോ മറ്റൊക്കെ ചെയ്ത കാര്യങ്ങൾ ബിൽഡിങ്ങിൽ ഉണ്ടായിട്ടുള്ള ഒരു കെടുകാര്യസ്ഥത മാത്രമാണ് അതിനെ ഇന്നും ഇത് വാടകയ്ക്ക് പോലും കൊടുക്കാൻ പറ്റാത്ത രീതിയിലായി മാറിയത്. അപ്പോൾ അവിടെ നിന്ന് മാറി ഒരു വളരെ ബൃഹത്തായ പദ്ധതിയിലൂടെ റോഡുകളുടെ ഇൻഫ്രാസ്ട്രക്ചർ, അതിൽ നിന്നും നമുക്ക് ഈ പറയുന്ന എന്തെല്ലാം രീതിയിലുള്ള വരുമാനമുണ്ടാക്കാം. അതുപോലെ തന്നെ റെയിൽവേസിൽ എന്ന് പറയുന്നത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു റോഡ് ഇൻഫ്രാസ്ട്രക്ചറിൽ നിന്നാണ് ഏതാണ്ട് 132,499 കിലോമീറ്ററോളം റോഡ് ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് മോണിറ്റൈസ് ചെയ്യാനുണ്ട്. അതുപോലെ പവർ ട്രാൻസ്മിഷനുണ്ട്, പവർ ജനറേഷനുണ്ട്, എയർപോർട്ടുണ്ട്, പോർട്ടുകളുണ്ട്, ടെലികോം ടവേഴ്സ് ഉണ്ട്, ഓപ്റ്റിക് ഫൈബർ കേബിൾസ് ഉണ്ട്, റെയിൽവേ സ്റ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പല ഏരിയകളിലുള്ള അസറ്റ്സിനെയും നമ്മൾ പ്രൈവറ്റ് ആളുകളിൽ നിന്നും കൂടി ഒരു പാർട്ടിസിപ്പേഷൻ നടത്തി അതിൽ നിന്നും വരുമാന മാർഗമുണ്ടാക്കാനായിട്ടുള്ള മാർഗങ്ങൾ ഉണ്ടാക്കുകയും ഇതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഇനീഷ്യൽ വരുമാനത്തിനെ യൂസ് ചെയ്തുകൊണ്ട് നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു വലിയ രീതിയിലുള്ള ഈസ് ഓഫ് ലിവിങ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പം നമുക്കറിയാം പലപ്പോഴും ഇതിൻ്റെ ക്രിറ്റിസിസം വരുന്നത് പൊളിറ്റിക്കലായിട്ടാണ്. പൊളിറ്റിക്കലായിട്ട് നമുക്ക് പല രീതിയിലുള്ള ചിന്തയുണ്ട്. ഇന്ന് സോഷ്യലിസ്റ്റിക് വേയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്, ക്യാപിറ്റലിസ്റ്റിക് വേയിലുള്ള ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പം ആ ചിന്താഗതി വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു പക്ഷേ സോഷ്യലിസ്റ്റോ കമ്മ്യൂണിസ്റ്റോ ചിന്താഗതിയിലുള്ള ആളുകൾക്ക് ഒരു പക്ഷേ ഈ ഒരു രീതി, കാരണം പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആയിരിക്കണം ഒരു സോഷ്യലിസ്റ്റിക് രാജ്യത്ത് വേണ്ടതെന്നുള്ള ഒരു ചിന്ത പലരിലും ഉണ്ടായിരിക്കാം. പക്ഷേ ഈ കേന്ദ്ര സർക്കാർ അവരുടെ ഒരു
പ്രഖ്യാപിത നയം എന്ന് പറയുന്നത് മിനിമം ഗവൺമെൻറ്റ് മാക്സിമം ഗവർണൻസ് എന്ന് തന്നെയാണ്. അപ്പം രണ്ട് പ്രാവശ്യമായി തിരഞ്ഞെടുക്കപ്പെടുകയും അധികാരത്തിലെത്തുകയും ചെയ്യുമ്പോൾ അവരുടെ പോളിസി വളരെ ലൗഡും വളരെ ക്ലിയറുമാണ്. ഇങ്ങനെയുള്ളൊരു പോളിസി ഏറ്റെടുത്ത് കഴിയുമ്പോൾ നാച്ചുറലായിട്ടും ഈ പറയുന്ന അസറ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ധനസമാഹരണം പ്രൈവറ്റ് ആളുകളുടെ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് ഭംഗിയായി നടത്തിക്കൊണ്ടുപോകുന്നതിലേക്ക് കൂടുതൽ ഇത് ചെയ്ത് ഒരു മാറ്റമുണ്ടാക്കിക്കൊണ്ട് ചെയ്യുന്ന ഒരു രീതിയാണ് ഈ ഗവൺമെൻറ്റിൻ്റെ പോളിസി എന്ന് അവർ വളരെ മുന്നേ തന്നെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഈ പോളിസി ശരിയാണോ തെറ്റാണോ എന്നുള്ള ഒരു ചർച്ച ഒരു പക്ഷേ ഇന്ന് റെലവൻ്റ് അല്ല. എന്നാൽ ഇതിനകത്ത് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ധനസമാഹരണം ഇതിനകത്ത് നടത്താനൊക്കും. അത് മാനേജ് ചെയ്യുന്നതിൻ്റെ രീതികൾ വ്യത്യാസം നമുക്കറിയാം. ഇന്ന് എനിക്ക് തോന്നുന്നു ഇത് പഴയ ഗവൺമെൻറ്സ് ഇത് ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ എയർപോർട്സിൻ്റെ ഡൽഹിയിലാണെങ്കിലും ബോംബെയിലാണെങ്കിലും ഒക്കെ എയർപോർട്സിൻ്റെ ഒരു പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ നടന്നിട്ടുണ്ട്. നമുക്കറിയാം അതിൻ്റെ ഒരു ക്വാളിറ്റി വ്യത്യാസവും നമുക്കറിയാം. അപ്പോൾ ഇന്ന് ഇപ്പം നമുക്ക് കേരളത്തിലെ തിരുവനന്തപുരത്തെ എയർപോർട്ട് അതുപോലെ തന്നെ പ്രൈവറ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്ന സിയാലിലെ കൊച്ചിൻ്റെ എയർപോർട്ടും തമ്മിൽ നോക്കുകയാണെങ്കിലും വ്യത്യാസം നമുക്ക് മനസ്സിലാവും. അപ്പം ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഒരു പ്രൈവറ്റ് സെക്ടറിൽ വരുമ്പോൾ കുറെ കൂടി എഫിഷ്യൻസി കൂടാം. അത് നമ്മുടെ ഒരു കഴിഞ്ഞ 10-70 വർഷമായി നമ്മൾ മനസ്സിലാക്കിയ ചില കാര്യങ്ങളാണ്. അപ്പം നാഷണൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പ് ലൈൻ വിചാരിക്കുന്നത് കൂടുതൽ പ്രൈവറ്റ് സെക്ടറിൻ്റെ പാർട്ടിസിപ്പേഷനോടുകൂടി നടത്തേണ്ട പ്രോജക്റ്റുകളും അല്ലെങ്കിൽ ഈ പറയുന്ന റെയിൽവേ സ്റ്റേഷൻ ആണെങ്കിലും റെയിൽവേ ട്രാക്കിൻ്റെ യൂട്ടിലൈസേഷൻ ആണെങ്കിലും ഇത് എല്ലാം മോണിറ്റൈസ് ചെയ്ത് ഇന്ന് അതിൻ്റെ പണം എടുത്ത് ഇവിടുത്തെ അടിസ്ഥാന വികസന സൗകര്യം കൂട്ടിയിട്ട് മാനേജ്മെൻ്റ് അവർക്ക് കൊടുക്കുക. അപ്പം ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും ഒരു റിട്ടേൺ ഉണ്ടാകുക, അതുപോലെ തന്നെ യൂസ് ചെയ്യുന്നവർക്ക് ഒരു മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുക, ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റിൻ്റെ ജോലിയായ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. അപ്പം വളരെ എനിക്ക് തോന്നുന്നത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഇൻ്റർവെൻഷനാണ്, വളരെ സ്റ്റഡീഡ് ആയിട്ടുള്ള ഇൻ്റർവെൻഷനാണ്. നീതി ആയോഗ് വളരെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പ്രപ്പോസൽസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെങ്ങനെ റോൾ ഔട്ട് ചെയ്യും? ഇതിനകത്തുള്ള ഒരേ ഒരു കാര്യം, നേരത്തെ ഞാൻ കുറച്ച് എക്സാമ്പിൾസ് നമ്മുടെ കേരളത്തിലുള്ളതിനെ പറ്റി പറയുമ്പോൾ അതിനെങ്ങനെ ആണ് ഈ പറയുന്ന പ്രോജക്ട്സ് നന്നായി ചെയ്യാൻ പറ്റാതിരിക്കുക എന്നുള്ളതിൻ്റെ ക്ലാസിക് എക്സാമ്പിൾസ് ആയിട്ട് നമുക്കിവിടെ കണ്ടു. കേരളത്തിൽ ഒരു ട്രാൻസ്പോർട്ട് മിനിസ്റ്ററിനകത്ത് ഒരു പ്രപ്പോസൽ കൊടുത്തിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പറഞ്ഞത് കേരളത്തിലെ ഏറ്റവും വലിയ ഒരുപക്ഷെ റിയൽ എസ്റ്റേറ്റ് ഓണർ എന്ന് പറയുന്നത് ഇന്നത്തെ കേരള ട്രാൻസ്പോർട്ട് ആയിരിക്കാം, കേരള കെ എസ് ആർ ടി സി ആയിരിക്കാം, കേരള സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ആയിരിക്കാം. അദ്ദേഹം ആ ഒരു പ്രപ്പോസൽ വളരെ സീരിയസ് ആയിട്ട് എടുക്കുകയും അതിൻ്റെ ഒരുപക്ഷെ ഈ പറയുന്ന അന്ന് ടേക്ക് ഓവർ ചെയ്യുമ്പോഴും ലാൻഡൊക്കെ അക്വയർ ചെയ്യുമ്പോഴും അതിൻ്റെ ഒരു റവന്യൂ റെക്കോർഡ്സ് ഒന്നും പ്രോപ്പറായിരിക്കില്ല. അദ്ദേഹം പത്രസമ്മേളനം നടത്തി ഇതിൻ്റെ ലാൻഡ് റെക്കോർഡ്സിന് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഓഫീസറെ ഇത് ചെയ്ത് അപ്പോയിൻ്റ് ചെയ്ത് അതിൻ്റെ റെക്കോർഡ്സ് മുഴുവൻ എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം എന്തായാലും ഒരു പ്രസ് കോൺഫറൻസ് നടത്തിയിരുന്നു. അന്ന് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനായിരുന്നു ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി. അതിനെ മോണിറ്റൈസ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്ന്, അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റാഫിനെ റീഡിപ്ലോയ് ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ തന്നെ സാമ്പത്തിക സ്ഥിതി മെച്ചമായി ഭവിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാം പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ് ആയിരിക്കും എന്ന് പറയുന്നൊരു മോഡലിൻ്റെ കാലം കഴിഞ്ഞു. കേരള അത് അതൊരിക്കലും തെറ്റായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഭാരതത്തിൻ്റെ ഒരു ഇൻഡിപെൻഡൻസ് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഒരു കൈത്താങ്ങ് വേണമായിരുന്നു, അതിനുവേണ്ടി ഒരു ഇമ്പറ്റസ് ഉണ്ടാകണമായിരുന്നു, ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടിയുള്ള സപ്പോർട്ട് വേണമായിരുന്നു. അതെല്ലാം കഴിഞ്ഞു. ഇന്ന് നമ്മൾ കുറേ കൂടെ മെച്ചപ്പെട്ട ഒരു ലെവലിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ എത്തിയിരിക്കുന്ന കാലഘട്ടത്തിൽ പുതിയ പ്ലെയേഴ്സ്, അപ്പം ഈ പറയുന്ന പ്രൈവറ്റ് പ്ലെയേഴ്സ് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മളൊരു ഒരു കാണുന്ന അദാനി അംബാനി എന്നൊക്കെ പറയുന്ന വളരെ നികൃഷ്ടമായ കുറേ ബിസിനസ് ഓർഗനൈസേഷൻസ് ആണെന്ന് വിചാരിക്കേണ്ട കാര്യം. ഇവരെല്ലാം ഭാരതീയരുമാണ്, ഇവരൊക്കെ എംപ്ലോയ്മെൻ്റ് ഒരുപാട് കൊടുക്കുന്ന ആളുകളാണ്, അവരൊക്കെ ഈ ഭാരതത്തിൻ്റെ എക്കോണമിക്ക് വേണ്ടി ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളവരാണ്. അപ്പം അവരെ ഒന്നും ഒരു കാണുന്ന രീതി, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ മീഡിയയിലും മറ്റ് പല ചില മീഡിയകളിലൊക്കെ കാണുന്ന രീതിയിലൊന്നും അവരെ കാണേണ്ട കാര്യമില്ല. ഇവരെല്ലാവരും
ഒരു ഒരു എക്കണോമിക്കുള്ള ഡെവലപ്മെൻറ്റിനെ ഇത് ചെയ്യുന്നതിനാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അപ്പോൾ നാച്ചുറലി പ്രൈവറ്റ് എന്ന് പറയുന്നത് നമ്മൾ ഡിഫറെൻ്റ് അല്ല. ഗവൺമെൻറ് എന്ന് പറയുന്നതും ഇന്ന് നമ്മൾ തന്നെ ആവുമ്പോൾ പ്രൈവറ്റായിട്ടുള്ള ഇതെന്ന് പറയുന്നത് പ്രൈവറ്റായിട്ടുള്ള ഇനീഷ്യേറ്റീവ്സ് എന്ന് പറയുന്നത് നമ്മളിൽ നിന്ന് ഡിഫറെൻ്റ് അല്ല, നമ്മൾ തന്നെയാണത്. അപ്പോൾ നാച്ചുറലായിട്ട് ഇതിനെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ അതിന് അതിൻ്റെ ക്രിട്ടിക്കലായിട്ടുള്ള ഒപ്പീനിയൻ കൊടുക്കുന്നത് അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷനിലായിരിക്കണം. നാളെ ഈ ഇംപ്ലിമെൻറ്റേഷനിലുള്ള കറപ്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ ഇതിന് ഫേവറിറ്റിസം ഉണ്ടോ, നെപ്പോട്ടിസം ഉണ്ടോ, അല്ലെങ്കിൽ ഇംപ്ലിമെൻറ്റേഷനിൽ ഇതൊന്നും അല്ലാത്ത ഒരു ഇന്നെഫിഷ്യൻസി ഉണ്ടോ, ഇന്നുള്ള കാര്യങ്ങളിലായിരിക്കണം നമ്മുടെ കണ്ണുകൾ ഉണ്ടാകുന്നത്. അല്ലാതെ പോളിസി വളരെ ക്ലിയറാണ്, പോളിസി മാറ്റേഴ്സ് ക്ലിയർ ആക്കിയിട്ട് വന്നിട്ടുള്ള ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു റൂളിംഗ് ഔട്ടാണ്. അതുകൊണ്ട് നാഷണൽ ഇൻഫ്രാസ്ട്രക്ചർ പൈപ്പ് ലൈൻ എന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ തന്നെ ഒരു എക്കണോമിക് ഗ്രോത്തിന് വലിയ തോതിലുള്ള ഒരു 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 ഇൻ്റർവെൻഷൻ ആയിരിക്കും. അതുപോലെ തന്നെ അതിന് വളരെ വലിയ ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾ ഡെഫിനറ്റായിട്ടും ഈ നീതി ആയോഗും മറ്റുമൊക്കെ പുറത്തിറക്കിയിരിക്കുന്ന ആ ഗൈഡ് ലൈൻസും എന്താണ് അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതിനെ പറ്റിയുള്ള പേപ്പേഴ്സും മറ്റുമൊക്കെ ഡെഫിനറ്റായിട്ട് റെഫർ ചെയ്യണം, വായിക്കണം. ഒരു ക്രിട്ടിസിസം എന്ന് പറയുന്നത് ഡെഫിനറ്റായിട്ട് കൺസ്ട്രക്റ്റീവ് ആയിരിക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു പുനർനിർമ്മാണം അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് ലെവലിലേക്കുള്ള ഒരു ഗ്രോത്തിന് വേണ്ടി ഇതിനെ യൂട്ടിലൈസ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വേറൊരു വിഷയമായി അടുത്ത ആഴ്ച നിങ്ങളോടൊപ്പം വരുന്നതാണ്. താങ്ക് യു.